ഇന്ന് ആർ സി ബി ലഖ്നൗവിനെതിരെ ജയിച്ചപ്പോൾ പോയിന്റ് ടേബിൾ അടിമുടി മാറിയിരിക്കുകയാണ്. പ്ലേ ഓഫിൽ ആരൊക്കെ കടക്കുമെന്നത് വ്യക്തമായിരിക്കുകയാണ്. ഇതിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. ഇത്തരം ഐ പി എൽ ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഐ പി എൽ ഫോട്ടോ ഫിനിഷിംഗിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ആർ സി ബി കളിച്ചു ജയിച്ചപ്പോൾ അവർക്ക് 10 പോയിന്റ് ആയിട്ടുണ്ട്. നിലവിലിപ്പോൾ ഒരുവിധം എല്ലാ ടീമിനും 10 പോയിന്റ് ആണ്. ഗുജറാത്തിന് മാത്രമേ 12 പോയിന്റ് ഉള്ളൂ. ആദ്യമായി ഗുജറാത്ത് ടീമിനെ നോക്കിയാൽ അവർക്ക് 8 മാച്ചിൽ നിന്ന് 12 പോയിന്റ് ഉണ്ട്. ഇനി ബാക്കിയുള്ള 6 മാച്ചിലെ 2 കളി ജയിച്ചാൽ ഗുജറാത്ത് പ്ലേ ഓഫിലെത്തും. അതുകൊണ്ട് 99% ഗുജറാത്ത് പ്ലേ ഓഫിലെത്തി. പ്ലേ ഓഫിലെത്തുന്ന ഒരു ടീം എന്തായാലും ഗുജറാത്ത് ആയിരിക്കും. അവരെ നമുക്ക് മാറ്റി നിർത്താം. ഇനി ബാക്കിയുള്ളത് 3 സ്ലോട്ടാണ്. അതിലേക്ക് വേണ്ടി ഇപ്പോൾ മത്സരിക്കുന്നത് 5 ടീമുകളാണ്. രാജസ്ഥാൻ, ലക്നൗ, ചെന്നൈ, ആർ സി ബി, പഞ്ചാബ്, ഇവർക്കെല്ലാം തന്നെ 10 പോയിന്റ് ഉണ്ട്. എല്ലാ ടീമുകളും 9 മാച്ച് കളിച്ചു കഴിഞ്ഞു. ഈ 5 ടീമുകളും തുല്യരാണ്. ഇതിൽ നിന്ന് ഇനി ആരെ പ്ലേ ഓഫിലെത്തുമെന്നത് ചോദ്യചിഹ്നമാണ്. ഇവരെ കൂടാതെ 6ാമതൊരു ടീം മത്സരിക്കുന്നുണ്ട്. അത് മുംബൈ ഇന്ത്യൻസ് ആണ്. അവർക്ക് 8 മാച്ചിൽ നിന്ന് 8 പോയിന്റ് ഉണ്ട്. ഇനി അവർ അടുത്ത കളി ജയിച്ചാൽ അവർക്കും 9 മാച്ചിൽ നിന്ന് 10 പോയിന്റ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത്തവണത്തെ പ്ലേ ഓഫ് കൺഫ്യൂഷൻ ആയിരിക്കും. എല്ലാ ടീമുകളും ഇങ്ങനെ ഒരുമിച്ച് കയറുന്നത് ഇതാദ്യമായിട്ടാണ്. ഗുജറാത്ത് മാത്രമേ മുൻപിലുള്ളൂ. ബാക്കി ഒരുവിധം എല്ലാ ടീമുകളും തുല്യരാണ്. ഇനി പ്ലേ ഓഫ് കയറാൻ തീരെ സാധ്യതയില്ലാത്ത 3 ടീമിനെ നോക്കിയാൽ കൊൽക്കത്ത, എസ് ആർ എച്ച്, ഡൽഹി, ഇവരാണത്. നിലവിലിപ്പോൾ ഗുജറാത്ത് 1ാം സ്ഥാനത്തുണ്ട്. രാജസ്ഥാനാണ് 2ാം സ്ഥാനത്ത്. അതേസമയം തന്നെ ലക്നൗ, സി എസ് കെ, ഇവർ 3-4 സ്ഥാനങ്ങളിലുണ്ട്. ഇന്ന് കളിച്ചു ജയിച്ചപ്പോൾ ആർ സി ബി 5ാം സ്ഥാനത്തെത്തി. അതുപോലെ പഞ്ചാബും 6ാം സ്ഥാനത്തുണ്ട്. ആരൊക്കെ പ്ലേ ഓഫിലെത്തുമെന്നത് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഗുജറാത്ത്, രാജസ്ഥാൻ, സി എസ് കെ, ആർ സി ബി കയറാൻ സാധ്യത കൂടുതലാണ്. അതേസമയം തന്നെ മുംബൈയും മികച്ച കളിയാണ് കഴിഞ്ഞ തവണ കാഴ്ചവെച്ചത്. അവർക്കും വലിയ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തവണ പ്ലേ ഓഫിലെത്തുന്ന ടീമുകൾ ഏതായിരിക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ ഐ പി എൽ ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.